വെൽക്കം ടു എൻ റൂട്ട് എക്സ്പ്ലോർ. നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് വാഗമണിൽ ഇൻ്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മാർച്ച് 14 തൊട്ട് 17 വരെയുള്ള ടൈമിൽ നടക്കുകയാണ്. അപ്പം ആ ഒരു ടൈമിൽ എമർജൻസി ലാൻഡിങ്ങിനായിട്ടുള്ള ഒരു ഏരിയയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത പാരാഗ്ലൈഡിങ്ങിൻ്റെ കംപ്ലീറ്റ് വ്യൂ, അതായത് പാരാഗ്ലൈഡിങ്ങിൽ നിന്ന് നമ്മൾ ജമ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അത്തരത്തിലുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇളങ്കാട് എന്ന് പറയുന്നൊരു ഗ്രാമത്തിലാണ്, വാഗമണിൻ്റെ നേരെ താഴ്വാരം. അപ്പോൾ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ പാരാഗ്ലൈഡിങ് ചാടുന്നത് കാണാം, അതുപോലെ തന്നെ ഫ്ലൈ ചെയ്യുന്നതൊക്കെ നമുക്കിവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. പാരാഗ്ലൈഡിങ് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഒരുപാട് ഗ്ലൈഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ കാലാവസ്ഥയോടനുബന്ധിച്ചുള്ള കുറച്ച് പ്രോബ്ലംസ് കാരണം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന അറിവ്. എന്തായാലും നമ്മൾ പാരാഗ്ലൈഡിങ് എമർജൻസി ലാൻഡിംഗ് പോയിന്റിൽ നിന്നുള്ള ഒരു വ്യൂ കൂടെ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുകയാണ്. ഇതിന് ശേഷം നമ്മൾ വാഗമണിൽ നിന്നുള്ള കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ്, കുറച്ച് പഴയതാണ്, അത് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഒരു അഡ്വഞ്ചർ സ്പോർട്സാണ് നമ്മുടെ ഈ പാരാഗ്ലൈഡിങ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കും. അത്രമേൽ രസകരമായിട്ടും അതുപോലെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ പാരാഗ്ലൈഡിങ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പാസഞ്ചേഴ്സിനെ കയറ്റാനൊക്കെ സാധിക്കും. അതിന് നമ്മൾ ആദ്യമേ തന്നെ എഗ്രിമെൻറ്റ് വെക്കണം. അപ്പം എഗ്രിമെൻറ്റ് അപ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. ഏകദേശം 20ഓളം കാര്യങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ ഫീ അടയ്ക്കുക. അതിന് ശേഷമാണ് നമ്മൾ ചെയ്യാൻ അത്യാവശ്യം ധൈര്യം വേണം. അതുപോലെ തന്നെ സേഫ്റ്റി മെഷേഴ്സ് എന്ന് പറയാൻ ആകെയുള്ളത് നമുക്ക് ഹെൽമെറ്റ് മാത്രമാണ്. അപ്പം നമ്മൾ ഈ കോൺട്രാക്റ്റ് വെക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ സീരിയസ്നെസ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ കാര്യങ്ങളോ പറ്റിയാലുള്ള സീരിയസ്നെസ് എത്രമാത്രമാണെന്നുള്ളത് കോൺട്രാക്റ്റ് വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം കയറുക. ക്ലൈമറ്റാണ് നമ്മുടെ ഈ പാരാഗ്ലൈഡിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് വിൻഡിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പം ചില സമയങ്ങളിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ടൈം നോക്കി ഓടിപ്പോയി കയറാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റിക്കണമെന്നില്ല. കാര്യം വിൻഡ് കൂടുതലാണെങ്കിലും അതുപോലെ തന്നെ കുറവാണെങ്കിലും നമ്മളെ അത് ബാധിച്ചേക്കാം. അപ്പം വിൻഡ് ഓക്കെ ആയുള്ള ടൈമിൽ മാത്രമേ നമുക്കവിടെ കയറാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഈ അഡ്വഞ്ചർ സ്പോർട്സ് ചെയ്യുന്ന ടൈമിൽ ശരിക്കും ഒരു കസേര പോലെ, ഒരു സീറ്റ് പോലെ അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ബാഗാണ്. ആ ബാഗിൻ്റെ അകത്താണ് നമ്മൾ ബെൽറ്റ് കാര്യങ്ങളിട്ട് നമ്മളെ ടൈറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹെൽമെറ്റ് മാത്രമാണ് നമ്മുടെ ആകെയുള്ള സേഫ്റ്റി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നമ്മൾ ഇത് ചാടുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഓടി വന്ന് നമ്മുടെ ഈ സൂയിസൈഡ് പോയിൻ്റ് ആ ഭാഗത്തേക്ക് ചാടുകയാണ്. ഒരേ സമയം നമുക്കിത് 2 രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. ഒന്ന് പേടിയോടുകൂടി നോക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ലൈഫിൽ തന്നെ ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് അവിടെ ഇരുന്ന് അനുഭവിച്ചറിയാൻ പറ്റും. എന്തായാലും ഞാൻ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ച നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ലൈഫിലെ തന്നെ ഏറ്റവും നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും വാഗമണിലെ പാരാഗ്ലൈഡിങ് എന്നുള്ളതാണ് റിയാലിറ്റി. നമ്മൾ ഫ്ലൈ ചെയ്ത ടൈമിൽ വിൻഡ് ഭയങ്കര കാമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ പൈലറ്റ് നമ്മളെ വെച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ടൈമിൽ ഏറ്റവും കൂടുതൽ അതിൻ്റെ ഒരു പേടിപ്പിക്കുന്ന ഒരു വിഷ്വൽസ് കിട്ടുന്നത് താഴെ നിൽക്കുന്നവർക്കാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. നമ്മൾ ഇരിക്കുമ്പോൾ ഒരു തൂവൽ പാറുന്ന രീതിയിലുള്ള ആ ഒരു അനുഭൂതി മാത്രമാണ് നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ താഴേക്ക് നോക്കുമ്പോൾ ഹൈറ്റ് കൂടുന്ന ടൈമിൽ നമുക്ക് ചെറിയ പേടികളൊക്കെ തോന്നിയേക്കാം. പക്ഷേ അതൊന്ന് എൻജോയ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് മാത്രമാണ്. അതിൽ നിന്ന് പേടിക്കാനുള്ള കാര്യങ്ങളൊന്നും തന്നെ അതിനകത്തുണ്ടാവില്ല. നമ്മൾ സീ ലെവലിൽ നിന്ന് വളരെയധികം ഉയരത്തിലാണ് നമ്മൾ പറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും താഴെയുള്ള ദൃശ്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസകരമായിട്ടുള്ളതാണ്. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പൈലറ്റ് മണാലിയിലുള്ള രോഹിത് എന്ന് പറയുന്ന ഒരാളായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നല്ല രീതിയിൽ എക്സ്പീരിയൻസുകളൊക്കെ ഷെയർ ചെയ്താണ് മുന്നോട്ട് പോയത്. ഈ 2024 മാർച്ചിൽ നമ്മുടെ ഇൻ്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേര്, 100 കണക്കിന് ആൾക്കാർ ഗ്ലൈഡേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആക്യുറസി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് പ്രൈസ് കിട്ടുന്ന ആൾക്ക് 3 ലക്ഷം രൂപ കിട്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ ടൂറിസവും കാര്യങ്ങളും.
അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാനും അറിയാനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനും ശ്രമിക്കുക. ലൈഫിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു അനുഭവം നമുക്കിതിൽ നിന്ന് കിട്ടും എന്നുള്ള കാര്യം ഷുവറാണ്. നമുക്ക് കുറച്ചേറെ ടൈം ഇതിൽ ഫ്ലൈ ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയായിരുന്നു നമുക്ക് കോർഡിനേറ്റ് ചെയ്ത് തന്നത്. സാധാരണ പാസഞ്ചേഴ്സിന് കയറുന്ന ടൈം എന്ന് പറഞ്ഞാൽ 15 minutes to 20 minutes ഒക്കെയാണ് കിട്ടുന്നതെന്നാണ് നമുക്ക് ഉള്ള അറിവ്. അതുപോലെ തന്നെ നമുക്ക് അതിന് ഗോപ്രോ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കും. ഗോപ്രോ കൊടുക്കുകയാണെങ്കിൽ അതിന് അഡീഷണൽ ഫീ ഉണ്ട്. ഗോപ്രോ ഇല്ലാതെ നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഫീയുടെ എമൗണ്ട് കുറയും. എന്തായാലും കയറുന്നുള്ള ആൾക്കാർ ശ്രദ്ധിക്കുക, നമ്മൾ ക്യാമറ ആയിട്ട് കയറാൻ ശ്രമിക്കുക. ഗോപ്രോ അവരുടെ തന്നെ വാങ്ങുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏറ്റവും നല്ല മൂവ്മെൻറ്റുകൾ നമുക്ക് ക്യാപ്ചർ ചെയ്ത് വെക്കാനുള്ള ഒരു അവസരം കൂടെ നമുക്ക് കിട്ടും. നമ്മുടെ ഈ പാരാഗ്ലൈഡിംഗ് എന്ന് പറയുന്ന സംഭവം എപ്പോഴും ചെയ്യാൻ സാധിക്കില്ല. കൂടുതലായിട്ട് February to April വരെയുള്ള ഒരു ടൈമാണ് ഇതിന് കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ളൊരു ടൈം. ആ ഒരു സമയങ്ങളിൽ എപ്പോഴും ഡ്രൈ ആയിട്ട് കിടക്കുന്നൊരു അവസ്ഥയായിരിക്കും നമ്മുടെ വാഗമണ്ണും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് അഡ്വഞ്ചറസ് സ്പോർട്സിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. അപ്പം ഇങ്ങനെയുള്ള ടൈമുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പാരാഗ്ലൈഡിംഗ് പോലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടി ഉള്ള ടൈമായിട്ട് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ പാരാഗ്ലൈഡിങ്ങിൻ്റെ ആ ഒരു എൻഡിൻ ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഓടി വന്നിറങ്ങുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വിൻഡിൻ്റെ ആ ഒരു സ്റ്റൈൽ അനുസരിച്ച് നമുക്ക് അവർ ഇൻസ്ട്രക്ഷൻസ് തരും. കൂടെയുള്ള പൈലറ്റുമാർ ഇൻസ്ട്രക്ഷൻസ് തരും. ആ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മാത്രം നമ്മൾ ചെയ്യുക. അതല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഞാൻ പോയ ടൈമിൽ വിൻഡ് ഓക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ ഒരുപാട് റൺ ചെയ്ത് ഇറങ്ങേണ്ട ഒരു ആവശ്യം നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇറങ്ങി. പക്ഷേ എല്ലാ ടൈമിലും അങ്ങനെ ആവണം എന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് നല്ല രീതിയിൽ ഫോളോ ചെയ്യുക. എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ലൈഫിലെ തന്നെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്നൊരു കൂടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കാണിച്ച എമർജൻസി ലാൻഡിംഗ് പോയിൻറ്റിലേക്ക് പാരാഗ്ലൈഡേഴ്സ് വന്ന് ലാൻഡ് ചെയ്യാറുണ്ട്. അപ്പം അവിടെ നിന്ന് വാഗമണിലേക്കുള്ള ഒരു പുതിയ റൂട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പം ആ ഒരു റൂട്ട് മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. കംപ്ലീറ്റ് ആയിട്ട് റോഡ് പണി കഴിഞ്ഞിട്ടില്ല. ഓഫ് റോഡ് വണ്ടികളാണ് കൂടുതലും കയറിപ്പോവുക. അതുപോലെ തന്നെ ജീപ്പ്, ബൊലോറോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറി പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് കൂടെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതും കാണാൻ ശ്രമിക്കുക. എന്തായാലും അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഗുഡ് ബൈ. ഒരു വീഡിയോ